ഹലോ വീവേഴ്സ്, ഞാൻ ഇന്ന് തന്നിരിക്കുന്ന അവലി കൊണ്ടുള്ള നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് 2 ഗ്ലാസ് അവിൽ എടുത്തിട്ടുണ്ട്. ഞാൻ മട്ട അവിലാണ് കേട്ടോ എടുത്തിരിക്കണത്, വെള്ള അവിലാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഇതിന് ഒരു ഗ്ലാസ് നാളികേരം ചീകി എടുത്തിട്ടുണ്ട്, നാളികേരം. പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടിക്ക് വേറെ അണ്ടിപ്പരിപ്പ് എടുക്കാം. ഇത് ഞാൻ വറുത്ത കപ്പലണ്ടിയാണ് കേട്ടോ. പിന്നെ 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 അച്ച് ശർക്കര, അതേമാതിരി ചീകി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ അവിലുണ്ട ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചു. നമുക്ക് ഈ അവിൽ ഒന്ന് വറുത്തെടുക്കും. അപ്പോൾ അവിൽ വറവായി കഴിഞ്ഞു. അതെങ്ങനെ നോക്കണം വെച്ചാൽ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം, കണ്ടില്ലേ? ഇതേമാതിരി ഇതിപ്പോൾ വെള്ള അവിലുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ നാളികേരം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നാളികേരം ചൂടാക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ നമുക്കത് വൃത്തിയാക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇങ്ങനെ ചൂടാക്കിയെടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ, നമുക്ക് ഒരു പാത്രത്തിലിട്ട് നമുക്ക് കുറേ ദിവസം വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ നാളികേരം, ഇനി നമുക്ക് ഈ അവിൽ വറുത്തെടുത്ത അവിലില്ലേ, അത് നമുക്ക് ഈ മിക്സിയുടെ ചാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അവിൽ പൊടിച്ചെടുത്തു, അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ നാളികേരം, നമ്മൾ ചൂടാക്കിയെടുത്ത നാളികേരം അല്ലേ, നാളികേരം, ഈ കപ്പലണ്ടി, ഈ ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. ഞങ്ങൾക്ക് ഇതിലേക്ക് ഈ ശർക്കര അല്ലേ, ശർക്കരയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നാളികേരം ശർക്കരയും എല്ലാം കൂടി മിക്സിയിൽ കറക്കിയെടുത്താണ് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു 4 മണി പലഹാരമാണ് കേട്ടോ അത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യും. അപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അവിലും നാളികേരം ശർക്കരയും കപ്പലണ്ടിയും കൂടിയിട്ടുള്ള നമ്മുടെ അവിലുണ്ടുള്ള 4 മണി പലഹാരം, അതായത് അവിലുണ്ട റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കത് ഉരുട്ടിയെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണ് 4 മണി പലഹാരമാണ് കേട്ടത്. ഇതേമാതിരി നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ അവിലുകൊണ്ടുള്ള നമ്മുടെ 4 മണി പലഹാരം റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.